الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد صلى الله عليه وسلم وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിച്ചിട്ടുള്ള നമ്മുടെ വിലപ്പെട്ട സമയങ്ങളെയും സന്ദർഭങ്ങളെയും അല്ലാഹുവിന്റെ പൊരുത്തവും തൃപ്തിയും ലഭ്യമാകുന്ന മാർഗങ്ങളിലേക്ക് വിനിയോഗിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട് സ്വർഗാവകാശികളായി തീരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിന്റെയും അതുപോലെ തന്നെ ഈദ് ആഘോഷത്തിന്റെയും ഒക്കെ ശേഷം നമ്മൾ ഒന്നിച്ചു ചേർന്നിരിക്കുകയാണ്. പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ എന്താണ് ഇനി നമ്മുടെ നിലപാട്? ഇതിനെ സംബന്ധിച്ചാണ് ഒരല്പനേരം ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പരിശുദ്ധ റമദാനിൽ ആയുസ്സും ആഫിയത്തും തരികയും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുവാനുള്ള അസുലഭമായ അവസരം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. നമ്മെക്കൊണ്ട് കഴിവിന്റെ പരമാവധി നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ റമദാനിനെ ആരാധനകൾ കൊണ്ട് ധന്യമാക്കുവാനുള്ള അധ്വാനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുവാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നമ്മൾ ആ മാസത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ജീവിച്ചത്. നമുക്ക് അനുവദിക്കപ്പെട്ട വസ്തുക്കൾ പോലും ഏതാനും മണിക്കൂറുകൾ അല്ലാഹുവിന്റെ പൊരുത്തമുദ്ദേശിച്ചുകൊണ്ട് നമ്മൾ മാറ്റിവെച്ചവരാണ്. കൃത്യമായ നിയന്ത്രണത്തിന് വിധേയമായിക്കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെയും നിയന്ത്രിച്ചവരാണ് നമ്മൾ. അങ്ങനെ തഖ്വ നേടിയെടുക്കുവാൻ വേണ്ടി സൂക്ഷ്മതയുള്ള ഒരു വ്യക്തിയായി, മുത്തഖിയായി മാറുവാൻ വേണ്ടി നിരന്തരമായി നമ്മൾ അധ്വാനിച്ചു. നമ്മുടെ നോമ്പിലൂടെ, നിസ്കാരത്തിലൂടെ, ദുആകളിലൂടെ, തൗബയിലൂടെ, ദിക്റിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ, അങ്ങനെ ധാരാളം പ്രവർത്തനങ്ങളിലൂടെ. എന്നാൽ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ആ മാസവുമായി വിട പറഞ്ഞിരിക്കുകയാണ്. നാം ശവ്വാലിലാണുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തഖ്വയോടെ ജീവിക്കണം എന്നുള്ള നിർദ്ദേശവും കൽപ്പനയും ഏതെങ്കിലും ഒരു മാസത്തിൽ പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള കൽപ്പനകളല്ല. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. എല്ലാ പ്രസംഗങ്ങളുടെയും ഉത്ബോധനങ്ങളുടെയും ആമുഖമായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിരുന്ന വചനങ്ങളിൽ ഒരു വചനമാണത്. സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലാഹു പറയുകയാണ്, വിശ്വാസികളെ, ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി, നിങ്ങൾ അല്ലാഹുവിനെ തഖ്വ കൈക്കൊള്ളേണ്ട വിധത്തിൽ നിങ്ങൾ തഖ്വ കൈക്കൊള്ളുവിൻ. എങ്ങനെയാണോ അവനെ സൂക്ഷിച്ച് ജീവിക്കേണ്ടതെങ്കിൽ അതേപോലെ നിങ്ങൾ ജീവിക്കുവിൻ.
വലാ തമൂതുന്നാ നിങ്ങൾ മരിച്ചു പോകരുത്, ഇല്ലാ വഅന്തും മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളായ നിലയിലല്ലാതെ മരിച്ചു പോകരുത്. ഈ കൽപ്പന ഏതെങ്കിലും ഒരു മാസത്തേക്കുള്ളതല്ല. തഖ്വയോടെ നിങ്ങൾ ജീവിക്കണം, സൂക്ഷ്മത കൈവിടരുത് എന്നുള്ളത് ഏതെങ്കിലും ഒരു മാസത്തേക്കോ ഒരു നിർദ്ദേശമായിട്ട് ഇറങ്ങിയതല്ല. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തുമ്പോൾ നാം കൈക്കൊള്ളേണ്ടുന്ന ഒരു നിലപാടുമല്ലാതെ അള്ളാഹുവിന്റെ പള്ളികളിലെത്തുമ്പോൾ, വിശുദ്ധ ഭൂമികളിൽ ഹറമിലെത്തുമ്പോൾ, അതല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള നമ്മൾ ആദരിക്കുന്ന ആദരിക്കപ്പെടേണ്ടുന്ന ആളുകളുടെയൊക്കെ കൂട്ടത്തിലുമൊക്കെ ആകുമ്പോൾ നിങ്ങൾ തഖ്വയോടെ ജീവിക്കുക എന്ന ഒരു വചനം അള്ളാഹു തആല അവതരിപ്പിച്ചിട്ടില്ല. മറിച്ച് തഖ്വ കൈക്കൊള്ളാനുള്ള നിർദ്ദേശം പൊതുവായ നിർദ്ദേശമാണ്. അതെവിടെ എന്നത് പ്രശ്നമല്ല, എപ്പോൾ എന്നത് പ്രശ്നമല്ല, ആരുടെ കൂടെ എന്നത് പ്രശ്നമല്ല, ഒറ്റക്കാണോ കൂട്ടത്തിലാണോ എന്ന വിവേചനമില്ല. എവിടെയാണെങ്കിലും തഖ്വ കൈക്കൊള്ളണം എന്നതാണ് ഇസ്ലാമിന്റെ കൃത്യമായ നിർദ്ദേശം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത, നീ എവിടെയായിരുന്നാലും നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അപ്പൊ തഖ്വ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മാസത്തിലേക്ക് അധിഷ്ഠിതമായതോ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തുമ്പോൾ പാലിക്കേണ്ടതോ, ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ കൂടെയാകുമ്പോൾ സ്വീകരിക്കേണ്ടതോ ആയ ഒരു നടപടിക്രമമോ ഒരു പ്രത്യേകമായ സംവിധാനമോ ചിന്താഗതിയോ അല്ല. മറിച്ച് ജീവിതത്തിന്റെ ഓർമ്മയുള്ള ബോധമുള്ള ഒരു സത്യവിശ്വാസിയുടെ എല്ലാ ഘട്ടങ്ങളിലും, നിമിഷങ്ങളിലും, മിനിറ്റുകളിലും, മണിക്കൂറുകളിലും, എല്ലാ സന്ദർഭങ്ങളിലും അവൻ ഒരുപോലെ കൈക്കൊള്ളേണ്ടുന്ന ഏറ്റവും കൃത്യമായ അവന്റെ ഒരു നിലപാടും ഐഡന്റിറ്റിയുമാണ് തഖ്വ എന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ആരാധിക്കാനും അവനെ സൂക്ഷിച്ച് ജീവിക്കാനും പറഞ്ഞ പല വചനങ്ങളിൽ ഒരു വചനത്തിൽ നമുക്ക് കാണാം, വഅബ്ദു റബ്ബക ഹത്താ യാതിയക അൽയഖീൻ, നീ നിന്റെ റബ്ബിനെ ഇബാദത്ത് എടുക്കുക, നീ നിന്റെ രക്ഷിതാവിനെ ഇബാദത്ത് എടുക്കുക. ഫീ റമളാൻ എന്നല്ല, ഇദാ കുന്ത ഫിൽ ഹറം, നീ ഹറമിലായാൽ എന്നല്ല, നിനക്ക് മരണം വന്നെത്തുന്നത് വരെ, മരണം വരെ നമുക്ക് സ്വീകരിക്കാനുള്ളതാണ് തഖ്വയും, മരണം വരെ നിർവഹിക്കാനുള്ളതാണ് നമ്മുടെ വിഭാഗത്തിൽ. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞ ഈ ഒരു ഘട്ടത്തിൽ മഹാരഥന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി, രണ്ട് വിഭാഗം ആളുകളെ ലോകത്ത് നമുക്ക് കാണാൻ കഴിയുന്നു. അതിൽ ഒരു വിഭാഗം പരിശുദ്ധ റമദാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നവരാണ്. എന്താ അവർക്ക് സന്തോഷമുണ്ടാകാൻ കാരണം? ഇതുവരെ പല രൂപത്തിലുള്ള അവരുടെ സ്വാതന്ത്ര്യങ്ങൾക്കും കൂച്ചുവിലങ്ങിട്ടുകൊണ്ട്, ഒന്നിനും ഒരു സ്വാതന്ത്ര്യമില്ലാതെ, ഒന്നിനും ഒരു പ്രത്യേകമായ ഒരു സാഹചര്യങ്ങൾ ഒത്തിണങ്ങി വരാതെ എന്തോ മൂടിപ്പിടിച്ച ഒരു പ്രത്യേകമായ ഒരു അന്തരീക്ഷമായിരുന്നു. അതിൽ നിന്നൊന്ന് മോചനം കിട്ടി, ഫ്രീഡം കിട്ടി, ഇനി തനിക്കൊന്ന് പഴയകാല ആ ഒരു സാഹചര്യത്തിലേക്ക് തിരിച്ചു പോകാൻ എളുപ്പമായല്ലോ എന്നോർത്ത് സന്തോഷിക്കുന്നയാള്. രണ്ടാമത്തെ വിഭാഗം ആളുകൾ സന്തോഷിക്കുന്നത് പരിശുദ്ധ റമദാൻ കഴിഞ്ഞപ്പോൾ അവരും സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ ആദ്യ വിഭാഗത്തിന്റെ സന്തോഷത്തിന്റെ നേർ വിപരീതമുള്ള സന്തോഷമാണ് രണ്ടാം വിഭാഗത്തിനുള്ളത്. രണ്ടാമത്തെ വിഭാഗത്തിന്റെ സന്തോഷത്തിന്റെ കാരണം എന്താ? അവരും സന്തോഷിക്കുന്നു റമദാൻ കഴിഞ്ഞപ്പോൾ. ഏത് നിലക്ക്? അല്ലാഹു സുബ്ഹാനഹു വ തആല ആ റബ്ബിനോട്, ഞാൻ മാസങ്ങളായി തേടിക്കൊണ്ടിരുന്നതാണ്, നാഥാ നീ എനിക്ക് റമദാനിൽ ആയുസ് തരണം, നീ എനിക്ക് റമദാനിൽ ആഫിയത്ത് തരണം, എന്നാലാകുന്ന നിലക്ക്, നിന്റെ തൃപ്തി സമ്പാദിക്കുന്ന നിലക്ക് ഇബാദത്തുകൾ കഴിയാനും നല്ല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നിന്റെ സ്വർഗത്തിന് അർഹത നേടാനും നിന്റെ നരകത്തിൽ നിന്ന് വിമോചനം ലഭിക്കപ്പെടുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും എനിക്ക് സാധ്യമാക്കണേ എന്ന് ധാരാളം സമയങ്ങളിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എത്തിയതാ റമദാനിൽ. ആ റമദാൻ കഴിഞ്ഞപ്പോ വിശ്വാസി അല്പമൊന്ന് സമാധാനിക്കുകയാണെന്ത്? അള്ളാഹ് നീ എനിക്ക് തൗഫീക്ക് നൽകി, എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ സൂക്ഷ്മത പാലിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഉറപ്പില്ല.
സ്വർഗം കിട്ടിയെന്ന് ഉറപ്പില്ല, അള്ള എന്നെ തൃപ്തിപ്പെട്ടു എന്ന് എനിക്ക് ഉറപ്പില്ല, റബ്ബിന്റെ പ്രീതി എനിക്ക് കിട്ടിയെന്ന് ഉറപ്പില്ല, പാപമോചനത്തിന് അർഹനായി ഞാൻ എന്നെനിക്ക് ഉറപ്പില്ല. കാരണം സ്വർഗപാതയിൽ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുവോളം സ്വർഗത്തിലെത്തി എന്ന് ഉറപ്പിക്കാനാവില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, സത്യവിശ്വാസികളുടെ മനസ്സിന് അല്പമെങ്കിലും ഒരാശ്വാസമുള്ളത് താൻ എന്നെ കൊണ്ട് കഴിയുന്ന നിലക്കൊക്കെ ചെയ്യാൻ എനിക്ക് സാധിച്ചല്ലോ, ഈ റമദാനിൽ എനിക്ക് അല്ലാഹു ആഫിയത്തും ആയുസ്സും തന്നുകൊണ്ട് എനിക്കൊരു വലിയ ന്യാമത്താണല്ലോ അവൻ ചെയ്തത് എന്ന സന്തോഷം അവനുണ്ട്. ഇനി ഈ രണ്ട് സന്തോഷക്കാരുടെയും സ്വഭാവങ്ങളിൽ കാണുന്ന പ്രകടമായ ചില അന്തരങ്ങളുമുണ്ട്. ആദ്യം പറഞ്ഞ സന്തോഷക്കാരുടെ സന്തോഷത്തിന്റെ തെളിവായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും എന്ത്? അവർ പരിശുദ്ധ റമദാൻ കഴിഞ്ഞപ്പോൾ പള്ളികളുമായി വിട പറഞ്ഞു, സൽക്കർമ്മങ്ങളുമായി വിട പറഞ്ഞു. ജമാഅത്തുകൾക്ക് കൃത്യമായി എത്തിയിരുന്നവർ ജമാഅത്തിന് വരാതായി. അവരുടെ ആരാധനകളിൽ അലസത വന്നു. ഓരോന്നിൽ നിന്ന് ഓരോന്നിൽ നിന്നായിക്കൊണ്ടവർ പതുക്കെ പതുക്കെ വഴിമാറി. ശവ്വാലിന് ആറായപ്പോഴേക്ക്, അതല്ലെങ്കിൽ ഏഴാകുമ്പോഴേക്ക് തന്നെ പള്ളികൾ വളരെ വിജനമായി തുടങ്ങി. പരിശുദ്ധ റമദാനിൽ നിറഞ്ഞു കവിഞ്ഞിരുന്ന പള്ളികൾ, പരിശുദ്ധ റമദാനിന്റെ ഫജ്ർ നമസ്കാരത്തിന് തിങ്ങി നിറഞ്ഞിരുന്ന പള്ളികൾ ഇന്ന് വിതുമ്പുകയാണൊരു വേള. ആ ഓരോ മസ്ജിദുകളുടെയും കല്ലുകൾക്കും മണലുകൾക്കുമൊക്കെ സംസാരിക്കാനും കരയാനുമൊക്കെയുള്ള പ്രത്യേകമായ ഒരു കഴിവുകൾ നാം കാണുക ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ ഇന്ന് നമ്മോട് പലതും വിളിച്ചു പറഞ്ഞ് വിലപിക്കുമായിരുന്നു. സഫുകൾ ശൂന്യമായി. അത്തരം ആളുകൾ പള്ളികളുമായി വിട പറഞ്ഞു. വിശുദ്ധ ഗ്രന്ഥവുമായിട്ട് അവർ മാറ്റി മാറി നിന്നു. നല്ല നല്ല കാര്യങ്ങളിൽ നിന്നെല്ലാം അവർ വിട്ടുനിന്നു. അവരുടെ പഴയകാല ജീവിതത്തിലേക്ക് അവർ മടങ്ങിപ്പോയി. റമദാനാണെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ ഇടയിൽ തനിക്ക് അപകീർത്തി വരുമെന്ന് വിചാരിച്ചുകൊണ്ട് ഓഫാക്കിയതെല്ലാം അവർ ഓണാക്കി. അവരുടെ പഴയകാല ജീവിതത്തിന്റെ സർവ തെമ്മാടിത്തങ്ങളിലേക്കും അവർ തിരികെ പോയി. വിശുദ്ധ റമദാനാകുന്ന പാഠശാലയിൽ കയറി ഇറങ്ങി എന്നതല്ലാതെ ഒരു മാർക്കും നേടാൻ അവർക്ക് സാധിച്ചില്ല. ആ റമദാൻ അവരെ ഒന്നും പഠിപ്പിച്ചില്ല. ആ റമദാനിന്റെ ഒരു പരിശീലനവും അവരെ ഏശിയില്ല. അവരുടെ ഹൃദയത്തിൽ റമദാൻ ഒന്നും ബാക്കിയാക്കിയില്ല. എല്ലാം കുത്തൊഴിഞ്ഞു പോയി. അതൊരു സീസണൽ ഭക്തി പ്രകടനമായിരുന്നു. ആ ഭക്തി പ്രകടനത്തിന്റെ സീസൺ അവസാനിച്ചപ്പോ അവർ അവരുടെ ഇന്നലകളിലേക്ക് തന്നെ കുതിച്ചു മടങ്ങിപ്പോയി. ഇത് ഫാസിഖീങ്ങൾ, അവർ കെട്ടുപൊട്ടിച്ച് സന്തോഷം കിട്ടി, റമദാനിൽ നിന്ന് ഫ്രീഡം കിട്ടി, മോചനമായി എന്നതിന്റെ കൃത്യമായ അടയാളമാണ് ആ കാണുന്നത്. അല്ലെങ്കിൽ അവർ വീണ്ടും സൽക്കർമ്മങ്ങളിൽ നിരതരാവേണ്ടിയിരുന്നു. അതേ അവസരത്തിൽ രണ്ടാമത്തെ വിഭാഗം സന്തോഷക്കാരായ മുഅ്മിനീങ്ങൾ, അവരുടെ പ്രവർത്തനം നോക്കിയാൽ അവരുടെ മനസ്സിന്റെ ആശ്വാസം 100% അവർക്ക് പൂർത്തിയായിട്ടില്ല എന്ന് തെളിയുകയാണ്. കാരണം റമദാനിൽ അവർ പള്ളിയിലെത്താൻ, ജമാഅത്തിലെത്താൻ ജാഗ്രത കാണിച്ച അതേപോലെ അവർ ശവ്വാലിലും പള്ളികളിലെത്താൻ ജാഗ്രത കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവർക്ക് മതിയായിട്ടില്ല, എല്ലാം തികഞ്ഞു എന്ന് തോന്നിയിട്ടില്ല. റമദാൻ കഴിഞ്ഞപ്പോഴും ശവ്വാലിലും അവർ സ്വഫുകളിലുണ്ട്. ശവ്വാലിലും അവർ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്. ശവ്വാലിലും അവർ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശവ്വാലിലും അവർ നല്ല നല്ല പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണ്. ശവ്വാലിലും അവർ വിശുദ്ധ ഖുർആനിന്റെ പഠിതാക്കളാണ്, വായനക്കാരാണ്, അത് മറിച്ച് വായിക്കുന്നവരാണ്, അതിനെ ബഹുമാനിക്കുന്നവരാണ്. ശവ്വാലിലും അവർ നല്ല നല്ല കാര്യങ്ങളോട് കൃത്യമായി തന്നെ ഇനിയും എനിക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് കൃത്യമായ ബോധത്തോടുകൂടി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നവരാണ്. അള്ളാഹു ഈ ഭാഗത്തിൽ നമ്മെ ഇനിയും നിലനിർത്തി തെരുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇങ്ങനെ രണ്ട് വിഭാഗം ലോകത്തുണ്ടാകുമ്പോ രണ്ടാമത്തെ വിഭാഗത്തിൽ പെടാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമുക്കിനിയും ഒരുപാട് റമദാനുകൾ മടങ്ങി വരണം. ഒരുപാട് റമദാനുകളിൽ ആയുസ്സും ആഫിയത്തും നൽകപ്പെടുന്ന ആളുകളിൽ നമ്മൾ ഉൾപ്പെടണം. നമ്മളിപ്പോഴേ പ്രാർത്ഥിക്കുകയാണ്. മഹാരഥന്മാരായ മുൻഗാമികൾ പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ അവരുടെ ബാക്കി വരുന്ന അടുത്ത റമദാൻ വരെയുള്ള മാസങ്ങളെ രണ്ട് പാർട്ടായിക്കൊണ്ടവർ ഭാഗിച്ചിരുന്നു. ചരിത്രത്തിൽ കാണാം. മുൻഗാമികളായ സച്ചരിതരുടെ സ്വഭാവമാ പറയുന്നത്, റമദാൻ കഴിഞ്ഞാൽ 6 മാസം അവരുടെ പ്രാർത്ഥന, കഴിഞ്ഞ റമദാനിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങളെല്ലാം നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ എന്നായി. 6 മാസം കഴിഞ്ഞ കാല സൽക്കർമ്മങ്ങളുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടി അവർ തേടും. ബാക്കി വരുന്ന 6 മാസം വരും റമദാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ എന്ന മനസ്സിന്റെ തേട്ടമായിരിക്കും.
എന്താണ് ആ മാനസികമായ അവസ്ഥ? അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ നിലക്ക് കൃത്യമായി ഒരു മനസ്സിന്റെ നമ്മൾ ആലോചിക്കണം, ഞാൻ ഈ ഭാഗത്തിൽ ഏതിലാണുള്ളത്? ആദ്യം പറഞ്ഞ സന്തോഷക്കാരിലോ രണ്ടാമത്തെ സന്തോഷക്കാരിലാണോ ഞാൻ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. എങ്ങനെ എങ്ങനെ ചിന്തിക്കണം? റമദാൻ കഴിഞ്ഞ് ശവ്വാലിന്റെ ഒന്നാമത്തെ ഫജ്ർ നിസ്കാരം മുതൽ എന്റെയും നിങ്ങളുടെയും നിലപാടെന്താണെന്ന് ഓരോരുത്തരും സ്വന്തത്തോട് പരിശോധന നടത്തിക്കൊണ്ട് വിചിന്തനം നടത്തുക. ഞാനിപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ശവ്വാലൊന്നിന്റെ ഫജ്ർ മുതൽ ഞാൻ പള്ളിയിലുണ്ടോ? എനിക്ക് നിസ്കാരത്തിന് പോകാനൊരു മടിയുണ്ടോ? കൃത്യമായി ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകളെ, അതും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി തന്നെ നമ്മോട് പ്രശംസ അറിയിച്ച കാര്യത്തെ, മൻ സല്ല ഇസ്നതൈ അശറ റകഅ, ആരെങ്കിലും 12 റക്അത്ത് നിസ്കരിച്ചാൽ, 12 റക്അത്ത് ഫർള് നമസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമായി കൊണ്ട് നിർണയിച്ച് കണക്കാക്കി തന്നിട്ടുള്ള 12 റക്അത്ത് നിസ്കാരങ്ങൾ, അർബഅൻ ഖബ്ല ളുഹർ, ളുഹറിന്റെ മുമ്പ് 4, വറക്അതൈനി ബഅദഹ, ളുഹറിന്റെ ശേഷം 2, വറക്അതൈനി ബഅദൽ മഗ്രിബ്, മഗ്രിബിന്റെ ശേഷം 2, വറക്അതൈനി ബഅദൽ ഇശാ, ഇശാക്ക് ശേഷം 2, വറക്അതൈനി ഖബ്ലൽ ഫജ്ർ, ഫജ്ർ നമസ്കാരത്തിന്റെ മുമ്പ് 2. ഇങ്ങനെ 12 റക്അത്ത് ആരെങ്കിലും കാത്തു സൂക്ഷിച്ചാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. സുബ്ഹാനല്ലാഹ്. ഇതൊന്നും റമദാനിൽ മാത്രം ഓർക്കേണ്ട ഹദീസല്ല. അള്ളാഹു അവന് സ്വർഗത്തിൽ ഒരു ഭവനം പണിതു കൊടുക്കും. അള്ളാഹു നമ്മെ അതിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. റമദാനിൽ അത് ശ്രദ്ധിച്ചിരുന്നില്ലേ നമ്മളൊക്കെ? റമദാനിൽ നമ്മൾ ബാങ്ക് കേട്ടപ്പോ പള്ളിയിലേക്ക് എന്തിനെ അതിന്റെ മുമ്പുള്ള റവാത്തിബ് കിട്ടാൻ? വീട്ടിൽ നിന്ന് നിസ്കരിച്ചിട്ടാണെങ്കിൽ അങ്ങനെ വീട്ടിൽ നിന്ന് നിസ്കരിച്ചിറങ്ങി, നമ്മൾ സുന്നത്തുകളിൽ കണിശതയുണ്ടായിരുന്നു. ആ 12 തന്നെയും രണ്ടെണ്ണത്തിന്റെ കാര്യം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്താ? റകഅത്തുൽ ഫജ്ർ ഖൈറുൽ ലക മിന ദുനിയാ വമാ ഫീഹാ. ഫജറിന്റെ തൊട്ട് മുമ്പുള്ള, ഫജർ നിസ്കാരത്തിന്റെ മുമ്പുള്ള 2 റകഅത്ത് നിസ്കാരം ഖൈറുൽ ലക, നിനക്ക് ഉത്തമമാണ്, മിന ദുനിയാ വമാ ഫീഹാ, ദുനിയാവും അതിലുള്ളതിനേക്കാളും ഖൈറാണ് ആ 2 റകഅത്ത്. ഈ ലോകത്തിന് ആർക്കാണ് വിലയിടാൻ കഴിയുക? ഈ ദുനിയാവിലെ ഒരു വാഹനത്തിന്, ഒരു മുന്തിയ വാഹനം നമ്മൾ കാണുമ്പോ കണ്ണ് മഞ്ഞളിക്കണം, എന്താ ഇതിന്റെ വില എന്ന് കേൾക്കും. ഒരു വാഹനത്തിന്റെ കാര്യം ദുനിയാവിലെ എവിടെ? ദുനിയാവ് മുഴുവനുമേ കാണും ഖൈറാണ് 2 റക്അത്ത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ. ആ 12 റക്അത്ത് ഞാൻ ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം. ശവ്വാൽ 1 മുതൽ ഇന്ന് വരെ ആ 12 റക്അത്ത് എനിക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ടോ? അതോ എനിക്ക് അലസത തുടങ്ങിയോ? അലസത തുടങ്ങിയെങ്കിൽ ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ട്, ആദനല്ലാഹ് അല്ലാഹാക്കട്ടെ, ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ട്. സുന്നത്ത് നിസ്കാരത്തിൽ കണിശത കുറഞ്ഞോ? പള്ളിയിലെത്തുന്നില്ലേ നമ്മൾ? അള്ളാഹു നമുക്ക് അനുവദിച്ചു തരുന്ന കൃത്യമായ പ്രതിബന്ധങ്ങൾ ഉണ്ടെങ്കിലല്ലാതെ നമ്മൾ പള്ളിയിലെത്തുന്നില്ലേ? ഉണ്ടോ? പരിശുദ്ധ ഖുർആൻ അടച്ചു വെച്ചിട്ട് എത്ര ദിവസമായി ആലോചിക്കണം നമ്മൾ. അടച്ചു വെച്ചിട്ട് എത്ര ദിവസമായി? പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ പാരായണം ചെയ്യുമ്പോ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഗ്രന്ഥത്തെ, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ ഫലഹു ഹസന, ആര് അല്ലാഹുവിന്റെ കിതാബിൽ നിന്ന് ഒരു അക്ഷരം പാരായണം ചെയ്താൽ അവനൊരു നന്മയുണ്ട്, അത് 10 നന്മയായിട്ടാണ് എഴുതപ്പെടുന്നത്. അലിഫ് ലാം മീം നൂലിയാ തന്നെ 30 പുണ്യുണ്ട് എന്നാ പറഞ്ഞത്. റമദാനിലാണെന്ന് അല്ല, അല്ല, ഇത് റമദാനിലുള്ള ഓഫറൊന്നുമല്ല, ഇത് എല്ലാ കാലത്തും. اقرأوا القرآن فإنه يأتي يوم القيامة شفيعا لأصحابه. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുവീൻ, കാരണം നിശ്ചയം ആ ഖുർആൻ, യാതി യൗമൽ ഖിയാമത്ത് ശഫീഅൻ ലിഅസ്ഹാബിഹി, അതിന്റെ അനുയായികൾക്ക് വേണ്ടി, അതിനെ ബഹുമാനിച്ചവർക്ക് വേണ്ടി, അതിനെ പാരായണം ചെയ്തവർക്ക് വേണ്ടി, അതിനെ പഠിച്ചവർക്ക് വേണ്ടി, അതിനെ മനഃപ്പാഠമാക്കിയവർക്ക് വേണ്ടി ആ പരിശുദ്ധ ഖുർആൻ അല്ലാഹുവിന്റെ കോടതിയിൽ റക്കമെൻഡുകാരനായി വരും എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊന്നും റമദാനിൽ മാത്രം ഓർക്കേണ്ട ഹദീസുകളല്ല, ജീവിതത്തിന്റെ എല്ലാ കാലത്തും ഓർക്കണം.
എന്നിട്ട് സ്വന്തത്തോട് ചോദിക്ക, ഞാൻ കൃത്യമായി ഫർള് നിസ്കാരങ്ങൾക്ക് ഇശവാൽ ഒന്ന് മുതൽക്ക് ഇന്ന് വരെയും എത്തുന്നുണ്ടോ? എനിക്ക് നിർബന്ധമായി കൽപ്പിച്ചിട്ടുള്ള നിസ്കാരത്തിന്റെ പുറമെ അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടുള്ള ദിവസത്തിൽ ചുരുങ്ങിയത് 12 റക്അത്ത് ആ നിസ്കാരം ഞാൻ നിലനിർത്തുന്നുണ്ടോ? പരിശുദ്ധ ഖുർആൻ ഞാൻ മുടങ്ങാതെ ഒരു ദിവസത്തിൽ അല്പമെങ്കിലും ഞാൻ പാരായണം ചെയ്യുന്നുണ്ടോ? അതോ റമദാൻ കഴിഞ്ഞപ്പോ എനിക്ക് അതിനോടൊക്കെ ഒരു വിരക്തിയും മലസതയും വന്നു ചേർന്നിട്ടുണ്ടോ? പരിശോധിക്കണം, നമ്മൾ പരിശോധിക്കണം. ഹൃദയത്തിന്റെ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ പണ്ഡിത ലോകം പറഞ്ഞു, വദവാഉ ഖൽബിൻ ഖംസതുൻ ഫതിലാവതുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വതദറുഉ ബിസ്സഹർ വമുജാലസതു സാലിഹീനൽ ഫുദ്ദലാ. ഹൃദയങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ, ഹൃദയങ്ങളെ ഒരുപാട് രോഗങ്ങൾ ബാധിക്കുന്നതാണ്. ഹൃദയത്തിന്റെ ഹൃദ്രോഗങ്ങളെ, രോഗങ്ങളെ വിശുദ്ധ ഖുർആൻ ഒരുപാട് പറയുന്നുണ്ട്, ഹദീസുകളിൽ ഒരുപാട് പറയുന്നുണ്ട്. കൽബിന്റെ പ്രത്യേകതകൾ പറയുന്നുണ്ട്. മയ്യിത്തായ കൽബ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അത് വളരെ മോശമായി പോയി, ആ ഹൃദയം ചത്തുപോയിട്ടുണ്ട്. രോഗം പിടിച്ച കൽബുകൾ എന്ന് പറയുന്നുണ്ട്. ഫീ ഖുലൂബിഹിം മറദുൻ, അവരുടെ ഹൃദയത്തിലൊക്കെ രോഗമുണ്ട് എന്ന് പറയുന്നുണ്ട്. സലീമായ കൽബിന്റെ ഉടമകൾ എന്ന് പറയുന്നുണ്ട്, ഒരു രോഗമല്ലാത്ത കൽബ്. ഇങ്ങനെ കൽബ് പലതായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റസൂലിലൂടെയും നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. ഏത് കൽബിന്റെ വക്താക്കളായിക്കൊണ്ടാ ഈ ഭൂമുഖത്ത് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. ഹൃദയത്തിന് വരുന്ന ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ ഒന്നാമതായി പണ്ഡിതന്മാർ പറഞ്ഞത് തിലാവത്തുൽ ഖുർആൻ ബിതദബ്ബുരിൽ മഅനാ, അർത്ഥവും ആശയവും ചിന്തിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ പാരായണം അത് തുടരണം. റമദാൻ കഴിഞ്ഞ നമ്മളെന്താ ചെയ്യേണ്ടത്? പരിശുദ്ധ ഖുർആനിന്റെ പാരായണം, ആ പാരായണത്തെ മൂന്ന് പാർട്ടാക്കി തിരിക്കണം. ഒന്ന് കേവല പാരായണം, രണ്ട് അതിന്റെ തഫ്സീറുകൾ നോക്കിക്കൊണ്ടുള്ള പാരായണം, മൂന്ന് അല്പമെങ്കിലും മനഃപ്പാഠമാക്കുവാനുള്ള പാരായണം. മൂന്ന് വിധത്തിൽ വിശുദ്ധ ഖുർആനിനെ വിശ്വാസികൾ ഡെയിലി സമീപിക്കണം എന്നതാണ് പണ്ഡിത ലോകം നമ്മോട് നിർദ്ദേശിക്കുന്നത്. പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ പാരായണം ചെയ്യാനായിട്ട് കുറച്ച് സമയം അവിടെ നമ്മൾക്ക് അധികം ചിന്തിക്കാൻ നേരിടേണ്ട ഒരു പാരായണം. അതോടൊപ്പം ആ വാർത്ത അതങ്ങനെ പാരായണത്തിനായിട്ട് നീക്കിവെക്കുന്നു. അതോടൊപ്പം കുറച്ച് കുറച്ച് ഭാഗം എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യണം? അർത്ഥം നോക്കിക്കൊണ്ടുള്ള പാരായണം. അർത്ഥം അങ്ങനെ നോക്കാം, ചിലപ്പോ ഒരാഴ്ച കഴിയുള്ളൂ, ഒരാഴ്ചനെ ചിലപ്പോ മുഴുവനാവൂല. ആ ഹത്തം നമുക്ക് തീരണമെങ്കിൽ ചിലപ്പോ രണ്ടോ മൂന്നോ ഒക്കെ കൊല്ലം പിടിക്കും. കാരണം ഇതിങ്ങനെ ചിലപ്പോ ഒരാഴ്ചത്തിന്റെ പകുതിയൊക്കെ ഒരു ദിവസം നോക്കാൻ പറ്റും. മൂന്നാമത്തെ ഈ ഭാഗം, മൂന്നാമത് അല്പമെങ്കിലും മനപ്പാടാക്കുക, ഹിഫ്ള്. എന്താണോ നമുക്കറിയാത്ത ഭാഗം, കൊച്ചു കൊച്ചു സൂറത്തുകളിൽ നമുക്കറിയാത്ത ഭാഗം എന്ത്, അതിങ്ങനെ മനഃപ്പാഠമാക്കുക. ഒരു വിഷമവും വിചാരിക്കേണ്ടതില്ല. ഏത് സൂറത്ത് മുതൽക്കാ പഠിക്കേണ്ടത്, അവിടെ മുതൽ പഠിക്കുക. സൂറത്തു നാസ് ഖുൽ ഔദു ബിറബ്ബിൻ നാസ് അതാണല്ലോ 114-ാമത്തെ അധ്യായം, അതറിയില്ലേ, അത് പഠിക്കുക. ഡെയിലി മൂന്ന് നിലക്ക് ഖുർആനിനെ സമീപിക്കാൻ, ഒന്ന് പാരായണം, രണ്ട് അർത്ഥവും ആശയവും ഗ്രഹിച്ചുകൊണ്ടുള്ള വായന, മൂന്ന് അല്പമെങ്കിലും മനഃപ്പാഠമാക്കുവാനുള്ള ശ്രമം. ഈ മൂന്ന് നിലക്ക് വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം ഇനിയും തുടരണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മൾ വിചാരിച്ചതൊക്കെ നടക്കും സുഹൃത്തുക്കളെ, നമ്മൾ അതിനൊരു ടൈം കാണുന്നേ ഉള്ളൂ. ഒരു ദിവസത്തിന്റെ 24 മണിക്കൂറുകളിൽ ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നീക്കിവെക്കുന്നു, ഇതിനും കൂടെ നമ്മൾ അങ്ങനെ നീക്കിവെക്കുക. തിലാവത്തും ബിതദബ്ബുരിൽ മഅനാ, അർത്ഥവും ആശയവും ചിന്തിച്ചുകൊണ്ടുള്ള പാരായണം. പിന്നെയോ, പിന്നെ പണ്ഡിതന്മാർ പറയണേ, ആ റമദാനിന്റെ കൃത്യമായ മാനസികമായ അവസ്ഥ നിന്നിൽ നിലനിൽക്കാൻ, റമദാനിലെ നോമ്പേ കഴിഞ്ഞു പോയിട്ടുള്ളൂ, നോമ്പുകൾ ഇടക്കിടക്ക് ഇങ്ങനെ ആവർത്തിക്ക, വലിൽ ബത്നി അൽ ഖലാ, വയറടക്കൊന്ന് കാലിയാക്കിയ നല്ല നോമ്പെടുക്കും. റമദാൻ കഴിഞ്ഞു, ഉടനെ തന്നെ വന്നു. മൻ സാമ റമദാന സുമ്മ അത്ബഅഹു ബിസിത്തിൻ മിൻ ശവ്വാൽ കാന കസിയാമി ദഹർ, ആരെങ്കിലും പരിശുദ്ധ റമദാനിൽ നോമ്പനുഷ്ഠിച്ചു അതിനെ തുടർന്നുകൊണ്ട് 6 ദിവസം ശവ്വാലിൽ നിന്ന് നോമ്പെടുത്താൽ വർഷം മുഴുവൻ നോമ്പെടുത്തവനെ പോലെ ഇളവുണ്ട് നമുക്ക്. ശവ്വാല് തീരുന്നതിന്റെ മുമ്പേ 6 ദിവസം എടുത്താലും ആ പുണ്യം ഇൻഷാ അല്ലാഹ് കരസ്ഥമാക്കാൻ സാധിക്കും. ശവ്വാൽ തുടർച്ചയായിട്ട് 6 ദിവസം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ശവ്വാൽ തീരുന്ന മാസം തീരുന്നതിന്റെ മുമ്പേ ആയിക്കൊണ്ട് ഏതെങ്കിലും 6 ദിവസം എടുത്താലും നമുക്ക് ആ പുണ്യം ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകിയാൽ അവൻ നമുക്ക് ആദരിച്ച് അനുഗ്രഹിച്ച് നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുമാത്രമല്ലല്ലോ, എല്ലാ തിങ്കളും വ്യാഴവും വരുന്നുണ്ട്,
നമ്മുടെ അമലുകൾ അല്ലാഹുവിങ്കിലേക്ക് പ്രത്യേകം പ്രദർശിപ്പിക്കപ്പെടുന്ന ദിനം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിങ്കളും വ്യാഴവും എല്ലാ മാസത്തിൽ നിന്നും മൂന്ന് ദിവസത്തെ നോമ്പ്, സലാസത്തു അയ്യാം ഫീ കുല്ലി ശഹർ, എല്ലാ മാസത്തിലും ഒരു മൂന്ന് നോമ്പ്, അത് പതിമൂന്നോ പതിനാലോ പതിനഞ്ചോ ആയാൽ ഏറ്റവും നന്നായി. ഇനി സാധ്യമല്ലെങ്കിൽ മാസത്തിലൊരു മൂന്ന് നോമ്പെടുത്താൽ തന്നെ കൊല്ലം മുഴുവൻ നോമ്പെടുത്തതുപോലെ, എല്ലാ മാസവും മൂന്നെടുക്കുമ്പോ തന്നെ മൂന്ന് നോമ്പിനെ മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത് നോമ്പായി, എല്ലാ മാസവും എടുക്കുമ്പോ ഫുള്ള് നോമ്പായി. ആശുറാ മുഹറം പത്ത്, താസുആ മുഹറം ഒമ്പത്, ദുൽഹജ്ജിലെ ആദ്യ ദിനങ്ങളിലെ പ്രത്യേകിച്ച് യൗമ അറഫ, അറഫാ ദിനം. അങ്ങനെയുള്ള ഓരോ സൽക്കർമ്മങ്ങളും നമ്മൾ കൂടുതൽ കൂടുതൽ ഇടയ്ക്കിടെ നോമ്പെടുക്കുമ്പോ അവൻ ആ പരിശുദ്ധ റമദാനിന്റെ ചിന്തകളിലേക്ക് മടങ്ങിപ്പോവുകയാണ്. മൂന്നാമത് പണ്ഡിതന്മാർ പറയുന്നത്, വഖിയാമുലൈലിൽ, റമദാൻ കഴിഞ്ഞപ്പോ നമ്മൾ വിട പറഞ്ഞോ, പരിശോധിക്കപ്പെടേണ്ട മൂന്നാമത്തെ കാര്യം ഖിയാമുലൈൽ, രാത്രിയിലെ നിസ്കാരം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലേക്ക് മാത്രം പ്രത്യേകപ്പെടുത്തിയതല്ല, റമദാനിൽ അതിന്റെ മഹത്വം വർദ്ധിപ്പിച്ചു എന്നത് വേറെ കാര്യം. മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, അതുപോലെ തന്നെ മൻ സ്വാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, അതുപോലെ മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ എന്നൊക്കെ പറഞ്ഞിടത്ത് ലൈലത്തുൽ ഖദ്റിലും റമദാനിലും അതുപോലെ തന്നെ ആ റമദാന്റെ രാത്രികളിലും എന്നൊക്കെ പറഞ്ഞ ആ മഹത്വം ആ മാസത്തിലെ ഉള്ളുവെങ്കിലും ഖിയാമുൽ ലൈലിന്റെ മഹത്വം മറ്റുള്ള മാസങ്ങളിലും ഉണ്ട്. അത് സ്വാലിഹീങ്ങളുടെ മുഖമുദ്രയാണെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. നമ്മൾ സ്വാലിഹാണോ അല്ലേ എന്ന് സ്വയം കണക്ക് കൂട്ടാനുള്ള ഒരു മാർഗമായിട്ട് പണ്ഡിതന്മാർ പറയണേ, ഖിയാമുല്ലൈലിൽ ഉണ്ടോ എനിക്ക് സ്വാലിഹീങ്ങളുടെ ഒരു ഐഡന്റിറ്റിയാണ്. സ്വാലിഹീങ്ങളുടെ ഒരു ഐഡന്റിറ്റി, അവരുടെ ഒരു നിത്യ പ്രവർത്തനമാണ് ഖിയാമുല്ലൈൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചു, മാത്രല്ല അത് സയ്യിആത്തുകളെ പൊറുപ്പിച്ചു കളയും, മറച്ചു കളയും. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന അരുതായ്മകൾ അത് മൂടിവെക്കപ്പെടും, നമ്മെ ശുദ്ധീകരിക്കും പാപങ്ങളിൽ നിന്ന് എന്നൊക്കെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിന്റെ തൃപ്തിക്ക് കൂടുതൽ ഇടയാകും. അഫ്ളുസ്സലാ നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഫർള് നിസ്കാരങ്ങൾ കഴിച്ചാൽ ഏറ്റവും ശ്രേഷ്ഠമായത് സ്വലാത്തുൻ ഫീ ജൗഫില്ലൈൽ, രാത്രിയുടെ ഉള്ളിലുള്ള നിസ്കാരമാണ്. അഥവാ ഇശാ ജമാഅത്ത് കഴിഞ്ഞ് ഇശാഇന്റെ ശേഷം എപ്പോഴും നമുക്ക് നിർവഹിക്കാവുന്ന ഫജ്ർ ബാങ്കിന്റെ സമയം വരെ നീണ്ടു നിൽക്കുന്ന ആ സമയത്തിന്റെ ഇടയ്ക്ക് അത് നിസ്കരിച്ച് ആദ്യമേ ഉറങ്ങലാണോ ഒരാൾക്ക് ശീലം, അഥവാ ഫജറിന്റെ മുമ്പ് എഴുന്നേൽക്കില്ല എന്നാണ് ഒരാളുടെ സ്ഥിതിയെങ്കിൽ അയാള് ആദ്യം തന്നെ അത് നിർവഹിച്ചുറങ്ങലാണ് അയാൾക്ക് ഉത്തമം. എന്നാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാള് ഇശായിന്റെ സുന്നത്ത് മാത്രം നിർവഹിച്ച് പിന്നെ കിടന്നുറങ്ങി, അയാൾക്ക് പതിവുണ്ട്, ഫജറിന്റെ മുമ്പ് എഴുന്നേറ്റ് ശീലുണ്ട് എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഉത്തമം രാവിന്റെ അവസാന സമയത്ത് നിസ്കരിക്കലാം. മിനിമം ഒരു റക്കായത്ത്, പതിനൊന്ന് റക്കായത്ത്, ഓക്കെ മൂന്ന് അഞ്ച്. പക്ഷെ ഇസ്ലാം ഒരു കാര്യം പറഞ്ഞു, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദീനിന്റെ നടപടിക്രമം എന്ന് പറയുന്നത് എന്താ, ചെയ്യുന്നത് നിത്യം ചെയ്യലാണ്, അളവത്ര കുറഞ്ഞാലും ശരി. നമ്മളൊരു രണ്ടു ദിവസം പതിനൊന്ന് റക്കായത്താണ് നിസ്കരിച്ചു, റമദാന്റെ ആവേശത്തിൽ പതിനൊന്ന് റക്കായത്താണ് നിസ്കരിച്ചു, രണ്ടു ദിവസം മൂന്ന് ദിവസം, പിന്നെ ഒരു മാസത്തേക്ക് ആ വഴിക്ക് ഞാൻ തിരിഞ്ഞോക്കിയില്ല, അതല്ല ഉത്തമം. മറിച്ച് ശവ്വാലിന്റെ ഒന്ന് ആ രണ്ടാമത്തെ രാവ് മുതൽക്ക് ഒന്നാമത്തെ രാവ് മുതൽക്ക് തന്നെ ഒരു മൂന്ന് പതിവാക്കി അത് സ്ഥിരം മുടങ്ങാതെ ചെയ്യുന്നുണ്ടോ, അതാണ് അള്ളാഹുക്ക് ഏറ്റവും ഇഷ്ടം. ഒരു രാത്രി പതിനൊന്നൊക്കെ പത്തൊക്കെ നിസ്കരിച്ച് അല്ലെങ്കിൽ ഒരു പത്തീസൊക്കെ നിസ്കരിച്ചിട്ട് പിന്നെ അതാണ് ഒഴിവാക്കുന്നതിനേക്കാൾ അള്ളാഹുക്ക് ഇഷ്ടം ചുരുങ്ങിയ റക്അത്താണെങ്കിലും അത് മുടങ്ങാതെ ചെയ്യലാണ് ഏറ്റവും ഇഷ്ടം. ആ നിത്യത അഹബ്ബുദ്ദീനി ഇലല്ലാഹ് അദ്വമഹു വഇം ഖല്ല, എത്ര കുറഞ്ഞാലും ശരി നിത്യാക്കുന്നത്. നമുക്ക് ആ പതിവുണ്ടോ? നമ്മൾ ആലോചിക്കുക, നമ്മുടെ സ്വന്തത്തോട് ചോദിക്കുക, റമദാൻ കഴിഞ്ഞ് നമ്മൾ 29 അന്ന് അതിന്റെ നിസ്കാരവും കഴിഞ്ഞ് 29 രാവിലെ ആ നിസ്കാരവും കഴിഞ്ഞ് പൂർത്തിയായിട്ട് ശവ്വാൽ 1 നമുക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞോ? ഇപ്പതാ ഈ രാത്രി വരെ നമ്മൾ ആലോചിച്ച് നോക്കുക, നമുക്ക് ആ രാത്രി നിസ്കാരം മുടങ്ങാതെ കിട്ടിയോ? എത്ര എന്നുള്ളതല്ല, അത് മുടങ്ങാതെ നിർവഹിക്കാൻ പറ്റിയോ? ഒരു മൂന്നെങ്കിലും
ഇനി എത്രത്തോളം അതിന്റെ പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നിർവഹിച്ചു വന്നിരുന്ന ആ രാത്രി മുടങ്ങാതെ നിർവഹിച്ചു വന്നിരുന്ന 11 റക്അത്ത് ഏതെങ്കിലും കാരണത്താൽ അവിടുന്ന് മാനുഷികമായ നിലക്ക് പ്രയാസം കാരണത്താലോ രോഗം കാരണത്താലോ ഉറക്കിൽപ്പെട്ടത് കാരണത്താലോ രാത്രിയിലെ തന്റെ പതിവ് നിസ്കാരത്തിന് സാധ്യമായില്ലെങ്കിൽ അതേതായാലും കഴിഞ്ഞുപോയില്ലേന്ന് അലസതയോടെ അള്ളാഹുവിന്റെ റസൂല് നിന്ന് നിൽക്കാറുണ്ടായിരുന്നില്ല. മറിച്ച് എന്ത് ചെയ്യും? പിറ്റേന്നത് വീണ്ടെടുക്കും, പകലിൽ വീണ്ടെടുക്കും. എങ്ങനെ? സഹാബത്ത് പറയുന്നുണ്ട്, നമ്മുടെ ഉമ്മമാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പതിവായി 11 നിസ്കരിക്കുന്ന അള്ളാഹുവിന്റെ റസൂല് ഏതെങ്കിലും ഒരു രാത്രി അവിടുത്തേക്ക് അത് മിസ്സായാൽ 12 റക്അത്താക്കിക്കൊണ്ട് പകൽ സമയത്ത് അത് വീണ്ടെടുക്കാറുണ്ട്. എപ്പോ? എപ്പോ? സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞതിന്റെ ശേഷം, അതുപോലെ തന്നെ ദുഹ്ർ ബാങ്ക് വിളിക്കുന്നതിന്റെ 10-15 മിനിറ്റ് മുമ്പുമായിട്ട് ഇടയ്ക്ക് വരുന്ന ഇളയുച്ച സമയം എന്ന് പറയുന്ന ദുഹായുടെ സമയത്തിന്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ടൈമിൽ അവിടുന്ന് അത് വീണ്ടെടുക്കാറുണ്ട്. പക്ഷേ പകൽ സമയത്ത് വിത്തറില്ലാത്തത് കൊണ്ട് പകൽ സമയത്ത് ഇരട്ടയാക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് 11 നിസ്കരിച്ചിരുന്ന പ്രവാചകൻ പകൽ സമയത്ത് അത് വീണ്ടെടുക്കുന്ന ദിവസങ്ങളിൽ എത്രയാണ് നിസ്കരിക്കാറുള്ളത്? 11 അല്ല 12 ആണ്. അപ്പൊ 3 പതിവാക്കിയിരുന്ന നമുക്ക് സംഗതി വശാൽ ഒരിക്കൽ അതിന് സാധ്യമായില്ലെങ്കിൽ ഒഴിവാക്കരുത്. നമ്മൾ പിറ്റേന്ന് പകൽ സമയത്ത് ദുഹറിന്റെ മുമ്പായിട്ട് നമ്മൾ വീണ്ടെടുക്കുക. പക്ഷേ 3 അല്ല നിർവഹിക്കേണ്ടത്, 4 ആണ് നിർവഹിക്കേണ്ടത്. ഇത് നമുക്ക് പതിവാക്കിക്കൂടെ സുഹൃത്തുക്കളെ പതിവാക്കാം. എത്ര പുണ്യമുള്ള സംഗതിയാണ്! മനുഷ്യ ബോഡിയിൽ കാണുന്ന ഓരോ രൂപത്തിലുള്ള മനുഷ്യന്റെ ജോയിന്റുകൾ, 360 ജോയിന്റുകൾ ഉണ്ട് മനുഷ്യന്റെ ബോഡിയിൽ നിന്നാണ് കണക്കാക്കപ്പെട്ടത്. ഓരോ ജോലിക്കും അതിന് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അതിൻ്റെതായ ധർമ്മത്തിന് നമ്മൾ അള്ളാഹുവിനോട് ശുക്ര പ്രകടിപ്പിക്കേണ്ടതുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോ അതിനെല്ലാം കൂടി പകരമായിട്ട് നിൽക്കുന്ന ഒരു 2 റക്അത്ത് ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതാണ് സ്വലാത്തുൽ ദുഹ. ദുഹ നമസ്കാരം ജോലിസ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും ഒരു മുസല്ല ഉണ്ടെങ്കിൽ സൂര്യോദയം കഴിഞ്ഞ് 20 മിനിറ്റും കഴിഞ്ഞ് നിർവഹിച്ച് തുടങ്ങാവുന്ന ളുഹറാകുന്നതിന്റെ ഒരു 10 മിനിറ്റ് മുമ്പ് എപ്പോഴും നമുക്ക് നിർവഹിക്കാവുന്ന വലിയ പുണ്യമുള്ള ഒരു സംഗതിയാണ് ളുഹാനുസ്കാരം. നമുക്ക് തുടരാവുന്ന അപ്പൊ രാത്രി നിസ്കാരം നമുക്ക് ഇപ്പോഴും നിലനിൽക്കാൻ കഴിയുന്നുണ്ടോ സുഹൃത്തുക്കളെ? പരിശുദ്ധ റമദാനിന്റെ ബാക്കി പത്രമാണത്. മാത്രമല്ല 4-ാമത് പറയാണ് രാവിന്റെ അന്ത്യയാമങ്ങളിലുള്ള നിന്റെ മനസ്സിന്റെ വിനയവും ഭയവും അത് നിലനിർത്തണം. സുഹൂറുകളിൽ അത്താഴത്തിന്റെ സമയങ്ങളിൽ സർവശക്തനായ റബ്ബിനോട് മനമുരുകിക്കൊണ്ടുള്ള തേട്ടം പരിശുദ്ധ ഖുർആൻ മുഅ്മിനീങ്ങളുടെ സ്വഭാവമായി പറഞ്ഞെടുത്ത് റമദാനില്ലെന്ന് കണ്ടീഷൻ പറഞ്ഞിട്ടില്ല. ഒരിടത്ത് മറ്റൊരിടത്ത് തിരിച്ചും മറിച്ചും പറഞ്ഞിടത്തൊക്കെ ആശയമൊന്നാണ്. രാവിന്റെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നവർ എന്നാണ് മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് പറയുന്നത്. അത് റമദാനിൽ മാത്രമല്ല, അള്ളാഹു നമ്മോടടുത്ത ആകാശത്തിലേക്ക് റമദാനിന്റെ അവസാനത്തെ 10-ലെന്നോ റമദാനിലോ എന്നല്ല, എല്ലാ രാത്രിയിലും അള്ളാഹു തആല നമ്മോടടുത്ത ആകാശത്തിൽ രാത്രിയുടെ 3-ൽ 1 ഭാഗം 2 ഭാഗം പിന്നിട്ടാൽ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് അള്ള ചോദിക്കുന്നുണ്ട്, മഞ്ഞുതൊഴുനി, ആരുണ്ട് എന്നോട് ദുആയിരക്കാൻ? ഞാൻ ഉത്തരം തരാം. മഞ്ഞസ്തലുനി, ആരുണ്ട് എന്നോട് കാര്യങ്ങൾ ചോദിക്കാൻ? ഞാൻ തരാം. മൻയസ്തഗ്ഫിറുനി, ആരുണ്ട് എന്നോട് പൊറുത്തു തരണേ എന്ന് തേടാൻ? ഞാൻ പൊറുത്തു തരാം. ഇതെല്ലാ ദിവസവും ഉണ്ട്. ആ സമയത്ത് അത്താഴത്തിന്റെ ഭക്ഷണത്തിന് വേണ്ടി അലാറം വെച്ച് എഴുന്നേൽക്കാൻ ശ്രദ്ധിച്ചിരുന്ന സഹോദരി സഹോദരന്മാരെ, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ആ അലാറത്തെ മറ്റൊരുദ്ദേശത്തിൽ നമുക്കൊന്ന് മാറ്റിവെച്ചുകൂടെ? റമദാനിന്റെ അത്താഴം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തിരിച്ചു വെച്ചിരുന്ന അലാറങ്ങളുടെ ആ ക്ലോക്കിന്റെ സൂചികൾ നമ്മൾ മാറ്റേണ്ടതില്ല. അത് അവിടെ തന്നെ തുടരട്ടെ ഇനിയും. എന്തിന്? എന്തിന്? എനിക്ക് ആ സമയത്ത് എഴുന്നേറ്റ് അള്ളാഹുവിന്റെ മുമ്പിൽ അല്പമെങ്കിലും നിസ്കരിച്ച് റബ്ബിനോട് മനസ്സൊരുക്കിക്കൊണ്ട് തേടാനും കരയാനും പ്രാർത്ഥിക്കാനും. റമദാൻ കഴിഞ്ഞാലല്ലേ ആ നേരത്തുള്ള പ്രാർത്ഥന, അതിന്റെ പ്രാധാന്യം, അത് റമദാൻ കഴിഞ്ഞാലല്ലേ. അപ്പൊ ആ സമയത്ത് എഴുന്നേറ്റ് അലാറം വെച്ച് എഴുന്നേറ്റ് ശീലിച്ചവർ ആ അലാറം ഓഫാക്കണ്ടെന്നാ ഞാൻ പറയുന്നത്. തുടർന്നോളൂ അത് ഇനിയും. എന്തിന്? ആ നേരത്തെ എനിക്ക് ഭക്ഷണം കഴിക്കാനല്ല, പിന്നെന്തിനാ നിസ്കരിക്കാൻ? ആരാരും അറിയാത്ത നിസ്കാരം ഉണ്ടല്ലോ.
അവനവന്റെ സുജൂദിൽ കടന്ന് പൊട്ടിക്കരഞ്ഞ് സർവലോക പരിപാലകനായ റബ്ബിലേക്ക് അഖറബുമായ കൂനുൽ അബ്ദു ലിറബ്ബിഹി വഹുവ സാജിദ്, അല്ലാഹുവിലേക്ക് ഏറ്റവും ഒരു അടി അടുത്ത് കിട്ടുന്ന നേരമാണ് അവന്റെ സുജൂദ്. ഫഅക്സിറു ഫീഹ ദുആ, നിങ്ങൾ അതിൽ ദുആ അധികരിപ്പിക്കൂ. അതുപോലെ തന്നെ നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നതിന്റെ മുമ്പേ തശഹുദും ചൊല്ലി അത്തഹിയാത്ത് തീരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആവശ്യമുള്ളതൊക്കെ ചോദിച്ചോ എന്നാ പറഞ്ഞു. ആവശ്യമുള്ളതൊക്കെ ചോദിച്ചോ, നിസ്കാരം തീരാൻ പോകുന്ന നേരത്തുള്ള ദുആക്ക് വല്ലാത്ത ഇജാബത്താണ്. നിസ്കാരത്തിന്റെ അദ്ബാറുസ്സലാ, നിസ്കാരത്തിന്റെ അവസാനം എന്നത് നിസ്കാരത്തിന്റെ ശേഷവും ആണെന്നും അതുപോലെ തന്നെ ആ നിസ്കാരം തീരുന്നതിന്റെ ഇടക്കുള്ള സമയത്താണെന്നും ഒക്കെ ഗൗരവത്തോടെ പഠിപ്പിച്ചു. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആലാ അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അല്ലാഹുവിന്റെ പ്രവാചകരെ, അല്ലിന്നി ദുആ, എനിക്കൊരു ദുആ പഠിപ്പിച്ചു തരൂ. എന്തിനെ? അദ്ഉ ബിഹാ ഫീ സലാത്തി, എനിക്കെന്റെ നിസ്കാരത്തിൽ ദുആ ഇരക്കാൻ. അപ്പൊ തശഹുദിൽ നിസ്കരിക്കുമ്പോ അത്തഹിയാത്തിൽ ചോദിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂല് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ഒരു ദുആ പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന എന്താ അറിയോ? അല്ലാഹുമ്മ ഇന്നീ വലംതു നഫ്സീ ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദ്ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറത്തൻ മിൻ ഇൻദിക വർഹംനീ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂൽ കൊടുത്ത വസിയത്ത് ലോക മുസ്ലിമീങ്ങൾ ഇന്നും അത് ഏറ്റു നിർവഹിക്കും. നമ്മളെ ഫർള് നിസ്കാരങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് ദുആ ഒന്നും ചൊല്ലാൻ സമയം കിട്ടില്ല, ഇമാമിനെ ഫോളോ ചെയ്യണം. ഇമാം സലാം കിട്ടിക്കഴിഞ്ഞ് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു ഒരുപാട് നേരം കഴിഞ്ഞ് സലാം കിട്ടാൻ പറ്റൂല. ഇതാ സല്ലമല്ല ഇമാം, ഇമാം സലാം കിട്ടിക്കഴിഞ്ഞ് നമ്മളും സലാം കിട്ടണം. ഇമാമിനെ ഫോളോ ചെയ്യുന്ന നിയമമാണത്. അതേ അവസരത്തിൽ നമ്മുടെ സുന്നത്ത് നിസ്കാരങ്ങളിലെ തശഹുദും നമ്മുടെ സുന്നത്ത് നിസ്കാരങ്ങളിലെ സുജൂദൊക്കെ എത്രയും ദീർഘിപ്പിച്ചൂടെ, എത്രയും ദീർഘിപ്പിച്ചൂടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് കിടന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഉറങ്ങിപ്പോയോ എന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി എന്നൊക്കെ സഹാബത്ത് പറഞ്ഞിട്ടുണ്ട്. ദൈർഘ്യമേറിയ കിടത്തം, അള്ളാഹുവിനോട് ചോദിക്കാൻ തശഹുദിലൊക്കെ. അതൊക്കെ ആ സമയത്ത് രാവിന്റെ അന്ത്യയാമങ്ങളിലുള്ള ആ പ്രാർത്ഥന, അത് നമുക്ക് ഇനിയും തുടരാം. സുഹൃത്തുക്കളെ, അള്ളാഹുവിനോട് എന്തൊക്കെ ചോദിക്കാണ്ട്, നമുക്ക് എന്തൊക്കെ ചോദിക്കാണ്ട്, സ്വന്തം കാര്യം, ബാപ്പാടെ കാര്യം, ഉമ്മയുടെ കാര്യം, കുടുംബങ്ങൾ, ബന്ധുക്കൾ, ഈ സമുദായം, രാഷ്ട്രം, രാജ്യം, ലോക മുസ്ലിമീങ്ങൾ മൊത്തം ആർക്കൊക്കെ വേണ്ടി ചോദിക്കാനുണ്ട്. അള്ളാഹ് പറയുന്നത് ചോദിച്ചോ, ഞാൻ തരാം. ചോദിച്ചോ, ഓഫർ പ്രഖ്യാപിക്കപ്പെട്ട നേരം. റമദാൻ കഴിഞ്ഞില്ലേ എന്ന് വിചാരിച്ച് സുബൈക്ക് മാത്രമേ ഞാൻ എഴുന്നേൽക്കുള്ളൂ ആ അലാറം അപ്പൊ തന്നെ അല്ല, ഒരമണിക്കൂർ, ഒരു 15 മിനിറ്റ് മുമ്പിലേക്കൊന്ന് അലാറം വെച്ച് ശീലമാക്കിയാൽ ഇനി നിസ്കരിക്കാൻ സമയം ഉണ്ടായില്ലാന്ന് വിചാരിക്കും. ഉടുക്കാനുള്ള സമയം കിട്ടിയുള്ളൂ, കുറഞ്ഞ സമയമുള്ളൂ, അധികമൊന്നുമില്ല, നിസ്കരിച്ച് കിടന്നതാണ്, എഴുന്നേറ്റു. എന്നാലും ചോദിച്ചൂടെ, പ്രാർത്ഥിച്ചൂടെ, അവനോട് പറഞ്ഞൂടെ. മാത്രമല്ല എഴുന്നേൽപ്പ് തന്നെ എന്താ പറഞ്ഞത്, ആ എഴുന്നേറ്റുകൾ പോരുമ്പോ തന്നെ അൽഹംദുലില്ലാഹി അല്ലദി അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹി നുശൂർ എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് ആ പ്രാർത്ഥന ഒക്കെ വല്ലാത്ത ഇജാബത്തുള്ള കാര്യമാണെന്നല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് വത്തദറു ബിസ്സഹർ, മുടങ്ങരുത്. അഞ്ചാമതായി പണ്ഡിതന്മാർ പറയുന്ന ഹൃദയത്തിന് ബാധിക്കുന്ന അസുഖങ്ങൾക്ക് ഈ ചെയ്യേണ്ടുന്ന ഏറ്റവും പരമപ്രധാനമായ മറ്റൊരു ഔഷധം, വമുജാലസത്തു സ്വാലിഹീനൽ ഫുള്ള, നല്ലവരുടെ കൂടെ നീ എന്നും കൂട്ടുചേരണം. ഈ റമദാനിൽ നന്നായതിനൊരു കാരണം അതായിരുന്നു. എന്തേന്നറിയോ, അന്ന് നല്ലൊരു അന്തരീക്ഷമായിരുന്നു, നീ ചെല്ലുന്നിടത്തൊക്കെ ഒരു സ്വാലിഹീങ്ങളായിരുന്നു. പല കാര്യങ്ങളും നിനക്ക് ആഗ്രഹിച്ചപ്പോഴും അവർ കാണുന്നു വിചാരിക്കുമ്പോൾ നീ മാറി നിന്നിരുന്നു. നല്ലവരുടെ കൂടെയായാൽ ഉള്ള ഗുണങ്ങളാണ്, നല്ലവരോടൊത്തുമാണ് നമ്മുടെ കൂട്ടെങ്കിൽ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിൽ, എല്ലാ ഓരോ മനുഷ്യനും തന്റെ സഹോദരന്റെ ദീനിലായിരിക്കും. അതുകൊണ്ട് സഹോദരനെ തെരഞ്ഞെടുക്കുമ്പോ, സ്നേഹിതനെ തെരഞ്ഞെടുക്കുമ്പോ, ചങ്ങാതിയെ തെരഞ്ഞെടുക്കുമ്പോ നന്നായി ആലോചിച്ചേ തെരഞ്ഞെടുക്കാവൂ. നല്ലവരോട് കൂട്ടുകൂടണം. പരിശുദ്ധ ഖുർആൻ അല്ലാഹുവിന്റെ റസൂലിനോട് വരെ പറഞ്ഞു, വസ്ബിർ നഫ്സക്, സൂറത്തുൽ കഹ്ഫിൽ നമുക്ക് കാണാം, വസ്ബിർ നഫ്സക് മഅല്ലദീന യദഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജഹ വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത ഹയാതി ദുനിയ വലാ തുതിഉ മൻ ഗഫൽന ഖൽബഹു അൻ ദിക്രിനാ വത്തബ ഹവാ വകാന അംറുഹു ഫുർത. സൂറത്തുൽ കഹ്ഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയുന്നു, രാവും പകലൊക്കെ റബ്ബിനോട് ഇങ്ങനെ വിനയത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാരുടെ കൂടെ നീ കഴിയണം. നീ ഒരിക്കലും ഹൃദയത്തെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മയിൽ നിന്ന് വിട്ടകന്ന് തോന്നിവാസികളായി, താന്തോന്നികളായി ജീവിക്കുന്നവർ കടിമപ്പെട്ട് പോകരുത്. അവരുടെ കൂടെ കൂടരുത്, അവര് നിന്നെ നശിപ്പിച്ചു, അവര് നിന്നെ തകർത്തുകളെ. ഉപമാരൂപത്തിലും ഉദാഹരണ സഹിതമൊക്കെ അവിടുന്ന് പറഞ്ഞു.
നല്ലവരുമായിട്ടുള്ള കൂട്ടുകെട്ട്, നല്ല നല്ല സദസ്സുകളിൽ വരൽ, നല്ലവരുമായിട്ടുള്ള സമ്പർക്കം, നമ്മളിൽ കാണുന്നവർ അബദ്ധം, നമ്മൾ നല്ലവരുടെ കൂടെയാകുമ്പോൾ സ്നേഹബുദ്ധി അവർ തിരുത്തിത്തരും. നമ്മളിൽ കാണുന്നവർ വീഴ്ച, അവർ സ്നേഹബുദ്ധി നസീഹത്തോടെ പറഞ്ഞു തരും. നമ്മുടെ പോരായ്മകളുള്ളവർ വെളിച്ചത്ത് കൊണ്ടുവരാതെ നസീഹത്തോടെ നമ്മോട് ഉപദേശിക്കും. നമുക്ക് ഗുണകാംക്ഷയുള്ളവരായിരിക്കും അവർ. നമ്മൾ പ്രയാസപ്പെടുമ്പോ, നമ്മൾ വേദനിക്കുമ്പോ, നമ്മൾ കഷ്ടപ്പെടുമ്പോ അവർ സന്തോഷിക്കില്ല. അവർ ആശ്വാസത്തിന്റെ വാക്കുകൾ കൊണ്ട്, നമ്മുടെ മനസ്സിന് സമാധാനത്തിന്റെ കുളിരണിയിക്കുന്ന വാക്കുകൾ കൊണ്ട്, പെരുമാറ്റം കൊണ്ട്, പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന വാക്കുകൾ നൽകിക്കൊണ്ട് അവർ നമ്മുടെ മനസ്സിന് തണുപ്പും കുളിരും പ്രദാനം ചെയ്യും. നല്ലവരോടൊപ്പമുള്ള ഗുണമാണ് നല്ലവരോടൊപ്പമാകാം. അത് റമദാൻ കഴിഞ്ഞാലും തുടരണം. ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകരുത്. നല്ലവരുമായിട്ടായിരിക്കണം ബന്ധം. ഇതൊക്കെ കാത്തു സൂക്ഷിച്ചു പോരുന്നതായാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ കൃത്യമായ നിലക്കുള്ള മാറ്റങ്ങൾ അവന് ഇനിയും ഇനിയും വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയി അള്ളാഹുവിന്റെ അടുക്കൽ തൃപ്തി നേടുന്ന നല്ലവരിൽ ഉൾപ്പെടാൻ സാധിക്കുമെന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ച് തന്നത്. ഇവിടെയൊക്കെ സഹോദരന്മാരെ, നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. പരിശുദ്ധ റമദാനെ അവസാനിച്ചിട്ടുള്ളൂ. റമദാനിൽ നമ്മെ നിയന്ത്രിച്ച അതേ നാഥൻ, നമ്മൾക്കും മാറ്റമില്ല. നമ്മളും അതേ മനുഷ്യർ. വിലക്കുകളും വിധിവിലക്കുകളും ഇസ്ലാമിന്റെ നിയമങ്ങളും തഖ്വയിൽ കൊള്ളാനുള്ള താല്പര്യങ്ങളും ഒക്കെ ആ മാസത്തേക്ക് മാത്രമല്ല, നമുക്ക് എന്നെന്നും ജീവിതത്തിൽ കൊണ്ടു നടക്കാനുള്ളതാണ്. അത് നമ്മുടെ മനസ്സിൽ, നമ്മുടെ കുടുംബത്തോട് നമ്മൾ പറയണം. നമ്മുടെ ഭവനത്തിന്റെ അന്തരീക്ഷം റമദാൻ കഴിഞ്ഞപ്പോ മാറിയോ പരിശോധിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, റമദാനായപ്പോൾ ഒരു തുണിയിട്ട് മൂടി, അതല്ലെങ്കിൽ അതിന്റെ വയറുകളൊക്കെ വലിച്ചൂരി പലതും ഓഫ് ചെയ്തിരുന്നു. പക്ഷേ ശവ്വാൽ ഒന്ന് മുതൽക്കവിടെ തിമിർത്താടാൻ തുടങ്ങിയിട്ടുണ്ട് പലരും. എന്താണതിന്റെ അർത്ഥം? ഞാൻ എന്താണ് അതിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നെ നിരീക്ഷിക്കുന്ന നാഥൻ റമദാനിൽ അസ്തമിച്ചു പോയി എന്നല്ലേ? എന്നെ റമദാനിൽ നിരീക്ഷിച്ച റബ്ബിന് വേണ്ടിയാണ് ഞാൻ ആ തിന്മകളോട് വിട പറഞ്ഞതെങ്കിൽ ശവ്വാലിലും ആ റബ്ബല്ലേ എന്നെ നിയന്ത്രിക്കുന്നത്? അവൻ മരിച്ചുപോയോ? അവൻ തന്നെയല്ലേ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇന്നെ റബ്ബക ലബിൽ മിർസാസ്, എന്റെ റബ്ബ് നിന്നെ പതിയിരുന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫീ റമദാൻ എന്നല്ല, എല്ലാ കാലത്തും, എല്ലാ കാലത്തും. വഹുവ മഅകും ഐനമാ കുന്തും, നിങ്ങൾ എവിടെയായിരുന്നാലും, നിങ്ങൾ എവിടെയായിരുന്നാലും അവൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ എല്ലാം അവൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മാ തഅമലൂ, പ്രവർത്തിക്കുന്ന ഒന്നിനെ സംബന്ധിച്ചൊന്നും നിന്റെ റബ്ബ് അശ്രദ്ധനല്ല. അവന് മയക്കമില്ല, ഉറക്കമില്ല, ക്ഷീണമില്ല, തളർച്ചയില്ല. നിരന്തരം അവൻ നമ്മെ ഉച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ റഖീബ, അവനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബോധം നമ്മുടെ മനസ്സിലും, നമ്മുടെ ഭാര്യയുടെയും ഭർത്താവിന്റെയും മനസ്സിലും, നമ്മുടെ മക്കളുടെ മനസ്സിലും എന്നും നിലനിൽക്കണം. അതാൻ കഴിഞ്ഞില്ലേ ഇനിയൊക്കെ എന്ന ഒരു ബോധം നമുക്കുണ്ടാകരുത്. കൃത്യമായി റമദാൻ കഴിഞ്ഞു, അതിന്റെ സ്വീകാര്യതയ്ക്ക് വേണ്ടിയുള്ള തേട്ടങ്ങളും ഇനിയും കൂടുതൽ കൂടുതൽ. പണ്ഡിതന്മാർ പറയാണ്, സ്വീകരിക്കപ്പെട്ടോ ഇല്ലേ എന്ന് ഉറപ്പ് കിട്ടണമെങ്കിൽ പരലോകം വരെ കാത്തിരിക്കണം. എന്നാൽ ഇവിടെ പരിശോധിക്കപ്പെടാവുന്ന ചില അടയാളങ്ങളുണ്ട്. അലാമാത്തു ഹസ്നുൽ ഖബൂൽ, സ്വീകരിച്ചോ അല്ലേ എന്നറിയാൻ ചില അടയാളങ്ങളുണ്ട്. അതിൽ പണ്ഡിതന്മാർ എണ്ണിയ ഒന്നാമത്തെ കാര്യം, ഒരു നന്മ സ്വീകരിച്ചോ ഇല്ലേ എന്നറിയാനുള്ള ഒരു, പരിശോധിക്കാനുള്ള ഒരു ഏകദേശ മാർഗം അവർ പറയാണ്. എന്താണ്? ഒരു നന്മ കഴിഞ്ഞതിന്റെ ശേഷം നിന്റെ മനസ്സിന്റെ നിലപാടും. നന്മയോട് വീണ്ടും താല്പര്യമുണ്ടോ? എന്നാൽ ഒരു സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ആശിക്കാം. അതല്ല, നന്മയോടൊക്കെ ഒരു താല്പര്യം കുറഞ്ഞ് തിന്മയിലേക്കൊരു താല്പര്യവും നന്മകളോടൊന്നും ഒരു താല്പര്യമില്ലേ, എന്നാൽ അത് കബൂലായിട്ടില്ലയോ എന്ന് ഭയപ്പെടണം. ഇത് നമ്മൾ ആലോചിക്കുന്നത്. നമ്മളെ റമദാൻ സ്വീകരിക്കപ്പെട്ടോ ഇല്ലേ എന്ന് പരിശോധിക്കേണ്ടത് ഇത് നമ്മളാണ്. എന്തപ്പ നമ്മളെ ജീവിതത്തിന്റെ നിലവാരം? ഇപ്പൊ നമ്മളുടെ നിലപാടെന്താണ്? ഖുർആനായിട്ടുള്ള നിലപാടെന്താണ്? പള്ളിയായിട്ടുള്ള ബന്ധെന്താണ്? ജമാഅത്ത് നിസ്കാരങ്ങളായിട്ടുള്ള നിലപാടെന്താണ്? സുന്നത്ത് നിസ്കാരങ്ങളുടെ നിലപാടെന്താണ്? കണ്ണും കാതും നാവും സൂക്ഷിക്കുന്നിടത്തുള്ള നമ്മുടെ നിലവാരം എന്താണ്? നമ്മുടെ സംസാരത്തിന്റെ നിലവാരം എന്താണ്? നമ്മുടെ സാമ്പത്തിക രംഗത്തുള്ള നിലവാരം എന്താണ്? ഒക്കെ നമ്മളിങ്ങനെ വേറെ ആരെയും പരിശോധിക്കണ്ട. ഫൽതന്ദുർ നഫ്സുൻ, ഓരോരുത്തരും പരിശോധിക്കട്ടെ. തന്റെ കയ്യിൽ നിലവിലില്ലാത്ത നാളെ എന്ന് പറയുന്ന തൊട്ടടുത്ത സെക്കൻഡിലേക്ക്, കാരണം അപ്പോഴാ മരണം. എപ്പോഴാ മരണം എന്നറിയില്ലല്ലോ. ആ മരണം നടന്നു കഴിഞ്ഞാൽ പിന്നെ തന്റെ അമലുകളുടെ റെക്കോർഡ് അവിടെ ക്ലോസ് ചെയ്തു. തനിക്കിനി ഒന്നും ചെയ്യാനില്ല. എന്ത് ഞാൻ ചെയ്തു എന്ന് പരിശോധിച്ചു, അല്ലാ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, ഒരുപാടൊന്നും ചെയ്തിട്ടില്ല റബ്ബെ, ഒരുപാട് കമ്മി ഉണ്ടാവും.
അല്ലാഹുമ്മ തമ്മിം തഖ്സീറന, ഞങ്ങളുടെ പോരായ്മകൾ പൂർത്തീകരിച്ച് പരിഹരിച്ചു തരണം റബ്ബേ എന്ന് നിരന്തരം പ്രാർത്ഥിച്ചോളൂ സുഹൃത്തുക്കളെ. അതൊക്കെ ഒന്ന് സ്വീകരിച്ചു കിട്ടിയെങ്കിൽ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയാണ്, ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല എന്ന് പറയാണ്, എന്റെ സൽക്കർമ്മങ്ങളിൽ നിന്ന് ഒരു കടുക് മണിയോളം അള്ള സ്വീകരിച്ചു എന്ന് എനിക്ക് ഉറപ്പ് കിട്ടുകയാണെങ്കിൽ അതാണ് എനിക്ക് ദുന്യാവ് മുഴുവനുമേക്കാളും ഏറ്റവും ഇഷ്ടം. എന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു കടുക് തരിയോളം സ്വീകരിച്ചു എന്ന് എനിക്കാണ് ഉറപ്പിട്ടുകയാണെങ്കിൽ കാരണം എന്താ എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താ കാരണം? സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ അത് മുത്തഖീങ്ങളിൽ നിന്ന് സ്വീകരിക്കുള്ളൂ. കാരണം അള്ളാഹ് അങ്ങനെ പറയുന്നത് ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ് അള്ളാഹു എന്ത് ചെയ്യുക, സ്വീകരിക്കുക. അപ്പൊ അല്പെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? മുത്തഖിയാണെന്നല്ലേ. അപ്പൊ എനിക്ക് അതല്ലേ ഏറ്റവും വലിയ സന്തോഷം. ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ നിരന്തര റബ്ബനാ തഖബ്ബൽ മിന്നാ, സ്വീകരിക്കണേ സ്വീകരിക്കണേ. മാത്രമല്ല റമദാനിൽ ആ ചെയ്തിരുന്നത് പോലുള്ള ആവേശമൊക്കെ പള്ളിയിൽ പോകാനും നിസ്കരിക്കാനും സുന്നത്തിനും ദാനധർമ്മത്തിനും സദഖക്കും നമ്മുടെ സക്കാത്തിന്റെ കണക്ക് നോക്കുന്നതിലും കണ്ണ് നിയന്ത്രിക്കുന്നതിലും കാല് നിയന്ത്രിക്കുന്നതിലും എല്ലാ അർത്ഥത്തിലും നമ്മൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അങ്ങനെ നമ്മൾ അള്ളാഹുവിലേക്ക് ഇങ്ങനെ എപ്പോഴും ആവാന്റെ അടുത്തിട്ടുണ്ട്, മരണം അടുത്തിട്ടുണ്ട് എന്ന ചിന്തയോടെ നമ്മൾ ജീവിക്കുക. എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കരിമ ഉച്ചരിച്ച് സന്തോഷത്തിന്റെ വാക്കുകൾ കേട്ട് സന്തോഷത്തിന്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് മരിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഗതകാല പ്രവർത്തനങ്ങളൊക്കെ എല്ലാ കുറ്റങ്ങളിൽ നിന്നും മുക്തമായ നിലക്ക് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം അവൻ സ്വീകരിക്കുകയും നമ്മിൽ നിന്ന് വന്നുപോയ അബദ്ധങ്ങളും ന്യൂനതകളും ഓർത്തു തരികയും ചെയ്യുമാറാകട്ടെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين.